ಸಿಪಿಐ 24ನೇ ಪಾರ್ಟಿಯ ಮಹಾ ಅಧಿವೇಶನಕ್ಕೆ ಪೂರ್ವಭಾವಿಯಾಗಿ ಮಿಂಜಾ ಲೋಕಲ್ ಸಮ್ಮೇಳನ ಮಜಿಪೆಲ್ನಲ್ಲಿ ಎಂ ಕೃಷ್ಣ ಶೆಟ್ಟಿ ನಗರದಲ್ಲಿ ಎಂ ಗೋವಿಂದ ಹೆಗಡೆ ವೇದಿಕೆಯಲ್ಲಿ ಜರುಗಿತು. ಪಕ್ಷದ ರಾಷ್ಟ್ರೀಯ ಮಂಡಳಿಯ ಸದಸ್ಯ, ಶಾಸಕ, ಮಾಜಿ ಕಂದಾಯ ಸಚಿವ ಇ ಚಂದ್ರಶೇಖರನ್ ಸಮ್ಮೇಳನವನ್ನು ಉದ್ಘಾಟಿಸಿದರು. ದೇಶದ ಇಂದಿನ ಸ್ಥಿತಿಯಲ್ಲಿ ಸಂವಿಧಾನ ರಕ್ಷಿಸಲು, ಕಾರ್ಮಿಕ ವರ್ಗದ ಹಕ್ಕುಗಳನ್ನು ಸಂರಕ್ಷಿಸಲು ಎಡ ಪ್ರಜಾಪ್ರಭುತ್ವ ಶಕ್ತಿಗಳ ಐಕ್ಯ ಹೋರಾಟ ಅನಿವಾರ್ಯವೆಂದು ಅವರು ಉದ್ಘಾಟನಾ ಭಾಷಣದಲ್ಲಿ ಹೇಳಿದರು. ആ 19 തെരഞ്ഞെടുപ്പിലും കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നത് സംഘപരിവാറിന്റെ നേതൃത്വത്തിൽ ബിജെപിയുടെ നേതൃത്വത്തിൽ ഉള്ള ഗവൺമെന്റ് മുമ്പുണ്ടായിരുന്നതിനേക്കാൾ വലിയ ഭൂരിപക്ഷത്തോടു കൂടിയാണ് അധികാരം. എങ്ങനെയാണ് അവരിങ്ങനെ ഒരു അധികാരം വരാൻ സാധിക്കുന്നത്? മുമ്പുണ്ടായിരുന്നതിനേക്കാൾ വലിയ ഭൂരിപക്ഷം കിട്ടണമെങ്കിൽ ഒരു ഗവൺമെന്റ് അധികാരത്തിൽ വന്ന് ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും നന്മ നിറഞ്ഞ കുറേ കാര്യങ്ങൾ ചെയ്യും, ഏതെങ്കിലും മേഖലയിൽ പുതിയ മാറ്റങ്ങൾ വരുത്തും, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ജനവിഭാഗങ്ങൾക്ക് ആ ഗവൺമെന്റിന്റെ നടപടികൾ ശരിയായി എന്ന് തോന്നും. അവർ സ്വീകരിച്ച 1-2 കാര്യങ്ങൾ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. ബാങ്കിലെ സെക്രട്ടറി ആയിരുന്നവർ, ബാങ്ക് സെക്രട്ടറി ഉദ്യോഗസ്ഥന്മാരായിരിക്കുന്നത് എല്ലാം. ಹಿರಿಯ ಸದಸ್ಯ ಶಾಂತರಾಮ್ ಶೆಟ್ಟಿ ಧ್ವಜಾರೋಹಣಗೈದರು. ಸಮ್ಮೇಳನಕ್ಕೆ ಶುಭ ಕೋರಿ ಸಿಪಿಐ ರಾಜ್ಯ ಸಮಿತಿಯ ಸದಸ್ಯ ಟಿ ಕೃಷ್ಣನ್, ಜಿಲ್ಲಾ ನಿರ್ವಾಹಕ ಸಮಿತಿಯ ಸದಸ್ಯ ಪಿವಿ ರಾಜನ್, ಮಂಡಲ ಕಾರ್ಯದರ್ಶಿ ಜಯರಾಮ್ ಬಲ್ಲಗಡೇಲ್, ಜಿಲ್ಲಾ ಸಮಿತಿಯ ಸದಸ್ಯರಾದ ಅಜಿತ್ ಎಂಸಿ, ಶ್ರೀಮತಿ ಕಮಲಾ, ಚಂದ್ರಶೇಖರ್ ಮಿಯಾಪದವು, ಕಿರಣ್ ಆಳ್ವಾ ಮೊದಲಾದವರು ಈ ವೇಳೆ ಪಾಲ್ಗೊಂಡಿದ್ದರು.